Hello my dear students, welcome to Learner's World. In this video, I am going to talk about a poem analysis, Ode To A Skylark by P.B. Shelley. P.B. Shelley was a second generation romantic poet like Lord Byron and John Keats. ലോർഡ് ബൈറനെയും ജോൺ കീറ്റ്സിനെയൊക്കെ പോലെ ഒരു സെക്കൻഡ് ജനറേഷൻ റൊമാൻറ്റിക് പോയിറ്റ് ആയിരുന്നു പി.ബി. ഷെല്ലി. റൊമാൻറ്റിസിസം എമേർജ്ഡ് ആസ് എ റിയാക്ഷൻ അഗെയിൻസ്റ്റ് റാഷണലിസം ഓഫ് ദ 18th century. ഇപ്പോൾ റൊമാൻറ്റിസിസം എമേർജ് ചെയ്യുന്നത് 18th centuryയിലുള്ള റാഷണലിസത്തിന് എഗെയിൻസ്റ്റ് ആയിട്ട് എതിരായിട്ടുള്ള ഒരു റിയാക്ഷനായിട്ടായിരുന്നു റൊമാൻറ്റിസിസത്തിൻ്റെ ഉത്ഭവം എന്നാണ് പറയുന്നത്. The publication of lyrical ballads in 1798 ushered in romanticism as a literary movement. 1798 പബ്ലിഷ് ചെയ്തിട്ടുള്ള ലിറിക്കൽ ബലാഡ്സോട് കൂടിയാണ് ഈ ഒരു റൊമാൻറ്റിസിസം ഒരു മൂവ്മെൻറ്റ്, ഒരു ലിറ്റററി മൂവ്മെൻ്റ് ആയിട്ട് മാറുന്നത് എന്നാണ് പറയുന്നത്. ദ ഓതേഴ്സ് ഓഫ് ലിറിക്കൽ ബലാഡ്സ് വർ വില്യം വേർഡ്സ്വർത്ത് ആൻഡ് സാമുവൽ ടൈലർ കോളറിഡ്ജ്. അപ്പോൾ ഇതിൻ്റെ ഓതേഴ്സ്, ലിറിക്കൽ ബലാഡ്സിൻ്റെ ഓതേഴ്സ് എന്ന് പറയുന്നത് വേർഡ്സ്വർത്തും കോളറിഡ്ജും ആയിരുന്നു. 23 പോംസ് ഉണ്ടായിരുന്നു അതിൽ 4 പോംസ് കോളറിഡ്ജ് എഴുതിയതും ബാക്കി 19 പോംസ് വേർഡ്സ്വർത്ത് എഴുതിയതുമാണെന്നാണ് പറയുന്നത്. അതുപോലെ ഇതിൻ്റെ ഒരു സെക്കൻഡ് എഡിഷൻ പ്രിഫേഴ്സ് ടു ലിറിക്കൽ ബലാഡ്സ് 1800 പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. ദ റൊമാൻറ്റിസിസ്റ്റ് ലൗഡ് നേച്ചർ ആൻഡ് എക്സോർട്ടഡ് പീപ്പിൾ ടു ഗോ ബാക്ക് ടു ഇറ്റ്. അപ്പോൾ റൊമാൻറ്റിസ്റ്റുകൾ നേച്ചറിനെ ലവ് ചെയ്യുകയും ആളുകളെ അതിലോട്ട് കൊണ്ടുവരാൻ ശ്രമിക്കുകയൊക്കെ ചെയ്തിരുന്നു. ആസ് എ സ്റ്റുഡൻറ്റ് അറ്റ് ഓക്സ്ഫോർഡ് ഹി റോട്ട് എ പാംഫ്ലെറ്റ് ഇൻ വിച്ച് ഹി സെഡ് ദ മൈൻഡ് കനോട്ട് ബിലീവ് ഇൻ ദ എക്സിസ്റ്റൻസ് ഓഫ് ഗോഡ്. അപ്പോൾ പി.ബി. ഷെല്ലി ഓക്സ്ഫോർഡിലൊരു സ്റ്റുഡൻ്റ് ആയിരുന്ന സമയത്ത് അദ്ദേഹം ഒരു പാംഫ്ലെറ്റിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ടായിരുന്നു, ദ മൈൻഡ് കനോട്ട് ബിലീവ് ഇൻ ദ എക്സിസ്റ്റൻസ് ഓഫ് ഗോഡ്. അതായത് ദൈവത്തിൻ്റെ എക്സിസ്റ്റൻസിൽ മൈൻഡ് ബിലീവ് ചെയ്യാൻ കഴിയുന്നില്ല. അതായത് മനസ്സിന് ദൈവത്തിൻ്റെ എക്സിസ്റ്റൻസ് അംഗീകരിക്കാൻ കഴിയുന്നില്ല എന്നുള്ള തരത്തിൽ അദ്ദേഹം എഴുതിയിരുന്നു. ഹി വാസ് എക്സ്പെൽഡ് ഫ്രം ദ കോളേജ്. അതിന് കാരണത്തോടു കൂടി അദ്ദേഹത്തിനെ കോളേജിൽ നിന്ന് പുറത്താക്കി. He wrote a defense of poetry in 1840 and it is said that unacknowledged legislators of the world. 1840 അദ്ദേഹം എന്ത് എഴുതി? ഡിഫെൻസ് ഓഫ് പോയട്രി എഴുതി. അതിൽ അദ്ദേഹം ഇങ്ങനെ ഒരു വരി എഴുതിയിട്ടുണ്ടായിരുന്നു, അൺഅക്നോളജ്ഡ് ലെജിസ്ലേറ്റേഴ്സ് ഓഫ് ദ വേൾഡ്. അതായത് പോയിറ്റ് എന്ന് പറയുന്നത് ഒരു അൺഅക്നോളജ്ഡ് ലെജിസ്ലേറ്റേഴ്സ് ഓഫ് ദ വേൾഡ് എന്നാണ് പറയുന്നത്. അംഗീകരിക്കപ്പെടാത്ത ഒരു നിയമനിർമ്മാതാക്കളാണ് ആരെ? പോയിറ്റ് എന്നാണ് അദ്ദേഹം അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഹിസ് മേജർ പോംസ് ആർ Ode to the Wind, To the Cloud, To a Skylark and Spirit of Delight. His Prometheus Unborn and Hellas are lyrical dramas. Adonais is his elegy on the death of John Keats. അദ്ദേഹത്തിൻ്റെ അഡോണൈസ് ജോൺ കീറ്റ്സിൻ്റെ ഡെത്തിനെ മൗണ്ട് ചെയ്തിട്ടുള്ള ഒരു എലജി ആയിരുന്നു എന്നാണ് പറയുന്നത്. ഓക്കെ. Ode to a Skylark was inspired by the actual song of a skylark. അപ്പോൾ ഈ ഒരു Ode to Skylark പി.ബി. ഷെല്ലി എഴുതാനിടയായിട്ടുള്ള ഒരു സംഭവം എന്ന് വെച്ചാൽ അദ്ദേഹം ഒരു സ്കൈലാർക്കിനെ നേരിട്ട് കാണുകയും, അതായത് ഒരു ബേർഡിനെ ഇൻസ്പയർ ആയിട്ടാണ് അദ്ദേഹം ഈ ഒരു Ode to Skylark എഴുതാനിടയായിട്ടുള്ളത് എന്നാണ് പറയുന്നത്. For Shelley, Skylark becomes a vehicle to convey his deep thoughts to humanity. ഷെല്ലി സംബന്ധിച്ചിടത്തോളം ഈ സ്കൈലാർക്ക് എന്ന് പറയുന്നത് ഒരു വെഹിക്കിളായിട്ടാണ് അദ്ദേഹം കാണുന്നത്. അതായത് പോയിറ്റിൻ്റെ തോട്ട്സ് ഹ്യൂമാനിറ്റിയിലേക്ക് സ്പ്രെഡ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു വെഹിക്കിളായിട്ടാണ് ഈ ഒരു സ്കൈലാർക്കിനെ അദ്ദേഹം കാണുന്നത്. ദ ബേർഡ് ബിക്കംസ് എ മെസ്സഞ്ചർ ഓഫ് ദ പോയിറ്റ് ആൻഡ് ത്രൂ ഇറ്റ് ഹി സ്പീക്സ് ടു ദ പീപ്പിൾ. ഈ ഒരു ബേർഡ്, ഈ ഒരു സ്കൈലാർക്ക് എന്ന് പറയുന്നത് ഒരു മെസ്സഞ്ചറാണ്. പോയിറ്റിൻ്റെ തോട്ട്സ് ഹ്യൂമാനിറ്റിയിലേക്ക്, പീപ്പിളിലേക്ക് കൺവേ ചെയ്യാനുള്ള ഒരു വെഹിക്കിൾ, ഒരു മെസ്സഞ്ചറായിട്ടാണ് ഈ ഒരു സ്കൈലാർക്കിനെ കാണുന്നത്. ഓക്കെ. Hail to thee, blithe spirit, bird, thou never wert that from heaven or near it, pourest thy full heart in profuse strains of unpremeditated art. Happy spirit, I welcome you. You were never a mere bird. നീ ഒരിക്കലും വെറും ഒരു ബേർഡ് മാത്രമായിരുന്നില്ല. ഫ്രം ഹെവൻ ഓർ നിയർ ഇറ്റ് യു സിംഗ് മെലോഡിയസ്ലി ആൻഡ് ലൗഡ്ലി ഓപ്പൺ യുവർ ഹേർട്ട്.
സ്വർഗത്തിൽ നിന്നോ അതിനടുത്ത് നിന്നോ നീ നിന്റെ ഹൃദയം തുറന്ന് ഭംഗിയായും നല്ല ഒച്ചയിലും പാടുന്നു. യുവർ സിംഗിങ് ഈസ് അൺപ്രമിഡിറ്റേറ്റഡ്, നോട്ട് പ്രീ പ്ലാൻ ഓർ റിഹേഴ്സ്ഡ്. നീ പാടുന്നത് ഒരു പ്രിപ്പറേഷനും ഇല്ലാതെ ആണ്, അതുപോലെ നീ ഒരു പ്രാക്ടീസും ചെയ്യാതെയാണ് നീ പാടുന്നത്. അതായത് ഒരു സ്കൈലാർക്കിനോടാണ് പോയിറ്റ് പറയുന്നത്. ഹയർ സ്റ്റിൽ ആൻഡ് ഹയർ ഫ്രം ദ earth thou springest like a cloud of fire. The blue deep thou wingest, and singing still dost soar, and soaring ever singest. Like a cloud of fire you go higher and higher from the earth. ഒരു തീഗോളം പോലെ നീ ഭൂമിയിൽ നിന്നും ഉയർന്നുയർന്നു പോകുന്നു. You are aiming at the blue sky, and you sing as you soar, and you soar as you sing. നിന്റെ ലക്ഷ്യം എന്താണ്? നീലാകാശമാണ്. ഉയരുമ്പോൾ പാടുകയും പാടുമ്പോൾ ഉയരുകയും ചെയ്യുകയാണ് നീ. In the golden lightning of the sunken sun, over which clouds are brightening, thou dost float and run like an unbodied joy whose rise is just begun. The sun is setting and there is golden light brightening the skies. സൂര്യൻ അസ്തമിക്കുകയാണ്. അസ്തമന സൂര്യൻ്റെ കിരണങ്ങളേറ്റ് ആകാശം മുഴുവൻ സ്വർണ്ണ നിറമായിരിക്കുകയാണ്. You are floating and running as if joy itself that has just started its race. നീ സന്തോഷം പോലെ നീന്തുകയും പറക്കുകയുമാണ്. നിന്റെ ഓട്ടം ഇപ്പോൾ മാത്രം തുടങ്ങിയതുപോലെ. The pale purple even melts around thy flights like a star of heaven. In the broad daylight thou art unseen, but yet I hear thy shrill delight. Around your flight other things become pale. നിന്റെ പറക്കലിന് ചുറ്റും മറ്റുള്ളവ പെയിലായി കാണപ്പെടുന്നു, വിളറി കാണപ്പെടുന്നു. You are unseen like a star in heaven, which is not seen by daylight. പകല് കാണാൻ പറ്റാത്ത ആകാശത്തിലെ ഒരു നക്ഷത്രം പോലെയാണ് നീ ഇപ്പോൾ കാണപ്പെടുന്നത്. ബട്ട് ഐ നോ യു ആർ ദർ ബിക്കോസ് ഓഫ് ദ ബ്യൂട്ടിഫുൾ സോങ് ഐ ഹിയർ. പക്ഷേ നീ അവിടെ ഉണ്ടെന്ന് എനിക്കറിയാം, കാരണം എനിക്ക് നിൻ്റെ പാട്ട് കേൾക്കാൻ കഴിയുന്നുണ്ട്. Keen as are the arrows of that silver sphere, whose intense slam narrows in the wide dawn clear, until we hardly see, we feel that it is there. You are as sharp as the arrows of the rays of the moon, whose light gets dim when the sun is rising. ചന്ദ്രൻ്റെ രശ്മികൾ പോലെ ശക്തിയുണ്ട് നിനക്ക്, പക്ഷെ ആ രശ്മികൾ സൂര്യപ്രകാശത്തിൽ മങ്ങിപ്പോകുന്നു. You now become like the invisible moon because of the clear dawn, but we feel you are there as we can hear you. അതായത് ഡേ ലൈറ്റ് ആയതുകൊണ്ട്, അതായത് വെളുപ്പംകാലം ആയതുകൊണ്ട് ചന്ദ്രനെ കാണാൻ പറ്റാത്തതുപോലെ നിന്നെയും എനിക്ക് കാണാൻ പറ്റുന്നില്ല. പക്ഷേ നിൻ്റെ പാട്ടുകൾ കേൾക്കുന്നത് കൊണ്ട് ഞങ്ങൾക്കറിയാം നീ അവിടെ ഉണ്ടെന്ന്. All the earth and air with thy voice is loud, as when night is bare. From one lonely cloud the moon rains out her beams, and heaven is overflowed. The entire earth and the atmosphere is filled with your melody. Just like the moon sheds its rays sitting behind a cloud and brightening the sky, you are also bringing the hearts of people. അതായത് നിൻ്റെ പാട്ട് കൊണ്ട്, അതായത് നിൻ്റെ പാട്ട് ഈ ഭൂമിയിലും അന്തരീക്ഷത്തിലൊക്കെ ഫില്ലായിരിക്കുകയാണ്. ഒരു മേഘത്തിൻ്റെ പുറകിൽ മറഞ്ഞിരുന്നു കൊണ്ട് ചന്ദ്രൻ അവളുടെ രശ്മികൾ വിതറി ആകാശം പ്രകാശിപ്പിക്കുന്നത് പോലെ നീ ജനങ്ങളുടെ ഹൃദയങ്ങൾ പ്രകാശിപ്പിക്കുകയാണ് എന്നാണ് പറയുന്നത്. ഇതൊക്കെ ഒരു സ്കൈലാർക്കിനോടാണ് കേട്ടോ പോയിട്ട് പറയുന്നത്. വാട്ട് ദൗ ആർട്ട് വി നോ നോട്ട്, what is most like thee? From rainbow clouds there flow not drops so bright to see, as from thy presence showers a rain of melody. We don't know what you are. ഞങ്ങൾക്കറിയില്ല നീ ആരാണെന്ന്. വാട്ട് ഈസ് മോസ്റ്റ് ലൈക്ക് യു, നിന്നെപ്പോലെ വേറെ എന്താണുള്ളത്? ദ മെലഡി ദാറ്റ് കംസ് ഫ്രം യു ഈസ് മോർ ബ്യൂട്ടിഫുൾ ദാൻ ദ ഡ്രോപ്സ് ദാറ്റ് ഫ്ലോ ഫ്രം ദ റെയിൻബോ ക്ലൗഡ്സ്. മഴവിൽ മേഘങ്ങളിൽ നിന്നും ഒലിച്ചിറങ്ങുന്ന തുള്ളികളേക്കാൾ
മനോഹരമാണ് നിൻ്റെ ഈ ഒരു പാട്ട്, നിൻ്റെ ഈ ഒരു സോങ് എന്നാണ് പറയുന്നത്. Like a poet hidden in the light of thought, singing hymns unbidden till the world is wrought, to sympathy with hopes and fears it heeded not. Like a poet immersed in thought, you are singing without being asked. അതായത് ചിന്തയിൽ ആണ്ടിരിക്കുന്ന ഒരു പോയിറ്റിനെ പോലെ ചോദിക്കാതെ തന്നെ നീ പാടുകയാണ്. The world is now listening sympathetically to the hope and fears which it refused to listen to earlier. ലോകം ഇതുവരെ ശ്രദ്ധിക്കാതിരുന്ന പ്രത്യാശകളും ഭയപ്പാടുകളും ഇപ്പോൾ അത് നല്ലപോലെ ശ്രവിക്കുകയാണ് എന്നാണ് പറയുന്നത്. Like a high-born maiden in a palace tower, soothing her love-laden soul in secret hour, with music sweet as love which overflows her bower. You are like a high-born virgin, comforting her sad heart with music sweet as love, sitting in her room in the palace in the night. അതായത് തൻ്റെ പാലസിലിരുന്ന് തൻ്റെ ദുഃഖപൂർണമായ ഹൃദയത്തെ സ്നേഹം പോലെ മൃദുവായ സംഗീതത്തിലൂടെ തലോടുന്ന ഒരു ഹൈബോൺ കന്യകയാണ് നീ എന്നാണ് പറയുന്നത്. ഹെർ റൂം ഈസ് ഫിൽഡ് വിത്ത് ദാറ്റ് മ്യൂസിക്. അവളുടെ മുറി സംഗീതം കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ലൈക്ക് എ ഗ്ലോ വോം ഗോൾഡൻ ഇൻ എ ഡെൽ ഓഫ് ഡ്യൂ, സ്കാറ്ററിങ് അൺബിഹോൾഡൻ ഇറ്റ്സ് ഏരിയൽ ഹ്യൂ among the flowers and grass which screen it from the view. You are like a golden glowworm in a valley covered with dew. മഞ്ഞു തുള്ളികളാൽ മൂടപ്പെട്ട് കിടക്കുന്ന ഒരു താഴ്വരയിലെ ഗോൾഡൻ വോം, ഗോൾഡൻ ഗ്ലോവോം എന്ന് പറഞ്ഞാൽ എന്താണ്? മിന്നാമിനുങ്ങിനെ പോലെയാണ് നീ. But we can see it as it is hidden by the flowers and grass. പക്ഷേ പൂക്കളുടെയും പുല്ലിൻ്റെയും ഇടയിൽ കൂടി മിന്നാമിനുങ്ങിൻ്റെ പ്രകാശം കാണും. പക്ഷേ പൂക്കളും ഇലകളും അതിനെ മറക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. Like a rose embowered in its own green leaves, by warm winds deflowered till the scent it gives make faint with too much sweet those heavy winged thieves. You are like a rose surrounded by its own green leaves. നീ സ്വന്തം ഇലകളാൽ അലങ്കരിക്കപ്പെട്ട ഒരു റോസാപുഷ്പം പോലെയാണ്. Warm winds have made the flower wither, but its fragrance is intoxicating the bees. ചൂട് കാറ്റുകൾ ആ പൂവിനെ വാട്ടിയിരിക്കുന്നു. അതായത് ചൂട് കാറ്റുകളേറ്റ് ആ പൂവ് വാടിയിരിക്കുന്നു. പക്ഷെ അതിൻ്റെ നറുമണം തേനീച്ചകളെ പോലും ഇൻടോക്സിക്കേറ്റ് ചെയ്യുന്നുണ്ട് എന്നാണ് പറയുന്നത്. Sound of vernal showers on the tingling grass, rain awaken flowers, all that ever was, joyous and clear and fresh, thy music doth surpass. Sound of spring rain on the grass makes fine melody. വസന്തത്തിലെ മഴ പുല്ലിൽ പതിക്കുമ്പോൾ നല്ല സംഗീതമുണ്ടാകുന്നു. The sight of the rain awaken flowers is beautiful. മഴ കൊണ്ട് ഉന്മേഷരാകുന്ന ഫ്ലവേഴ്സ് കാണാൻ നല്ല മനോഹരമാണ്. But your music surpasses all the joyous, clear and fresh sights and sounds. എല്ലാത്തരം സന്തോഷം ഉളവാക്കുന്ന കാഴ്ചകളെക്കാളും സൗണ്ടിനേക്കാളൊക്കെ മേന്മയുള്ളത് നിൻ്റെ സംഗീതമാണ്. Teacher, spirit or bird, what sweet thoughts are thine? I have never heard praise of love or wine that panted forth a flood of rapture so divine. Bird or spirit teaches you sweet thoughts. അപ്പോൾ പോയിച്ച് പറയാണ് ബേർഡ് പക്ഷി അല്ലെങ്കിൽ സ്പിരിറ്റ് ആത്മാവേ നിൻ്റെ സൗന്ദര്യമുള്ള ചിന്തകൾ ഞങ്ങളെയും പഠിപ്പിക്കൂ. ഐ ഹാവ് ഹേർഡ് എക്സലൻറ്റ് സോങ്സ് പ്രൈസിങ് ലവ് ഓർ വൈൻ, ബട്ട് യുവർ മെലോഡി സർപാസസ് ഓൾ ഓഫ് ദെം.
സ്നേഹത്തെയും വീഞ്ഞിനെയും പ്രശംസിച്ചു കൊണ്ടുള്ള അനേകം സോങ്സ് ഞങ്ങൾ കേട്ടിട്ടുണ്ട്. പക്ഷേ നിൻ്റെ പാട്ടാണ് അവയിലും കൂടുതൽ മനോഹരമായിട്ടുള്ളത്. കോറസ്. Hymnal or triumphal chant matched with thine would be all but an empty wand, a thing wherein we feel there is some hidden want. മാരേജ് സോങ്സ് ഓർ വിക്ടറി ചാൻസ് ആർ നത്തിങ് കമ്പയർഡ് ടു യുവർ സോങ്. അതായത് മാരേജ് സോങ്സും വിക്ടറി സോങ്സ് വിജയഗാനങ്ങളൊക്കെ നിൻ്റെ സോങ്ങുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അതൊന്നും ഒന്നുമല്ല എന്നാണ് പറയുന്നത്. In those songs and chants something is lacking but your song is perfect. അതായത് ഈ ഒരു മാരേജ് സോങ്ങും വിക്ടറി സോങ്സിലൊക്കെ ഇല്ലാത്ത എന്തോ ഒന്ന് നിൻ്റെ പാട്ടിൽ ഉള്ളതായിട്ട് ഞങ്ങൾക്ക് തോന്നുന്നുണ്ട് എന്നാണ് പറയുന്നത്. ബട്ട് യുവർ സോങ് ഈസ് പെർഫെക്റ്റ്. നിൻ്റെ സോങ് എന്താണ്? അത്ര പെർഫെക്റ്റ് ആണ്. What objects are the fountains of thy happy strain? What fields or waves or mountains? What shapes of sky or plain? What love of thine own kind? What ignorance of pain? What are the source of your joyful song? നിൻ്റെ ഈ ഒരു സന്തോഷകരമായിട്ടുള്ള പാട്ടിൻ്റെ സോഴ്സ് എന്താണ്? ഫ്രം വാട്ട് ഫീൽഡ്സ്, വേവ്സ്, മൗണ്ടെയിൻസ്, ഷേപ്സ് ഓഫ് സ്കൈ ഓർ പ്ലെയിൻ ഡു യു ഗെറ്റ് യുവർ ഇൻസ്പിറേഷൻ? എനിക്ക് എവിടെ നിന്നാണ് ഈ ഇൻസ്പിറേഷൻ കിട്ടിയിട്ടുള്ളത്? ഏത് ഫീൽഡ് മീൻസ് വയലുകൾ, അതുപോലെ തിരമാലകൾ, പർവ്വതങ്ങൾ, ആകാശത്തിൻ്റെ രൂപങ്ങൾ, എവിടെ നിന്നിട്ടാണ് എനിക്ക് ഈ ഒരു ഇൻസ്പിറേഷൻ കിട്ടിയിട്ടുള്ളത്? ഓർ ഈസ് ഇറ്റ് ദ ലവ് ഓഫ് യുവർ ട്രൈബൽ ദാറ്റ് മേക്ക് യു സിങ് സോ നൈസ്ലി? ഓർ ഇറ്റ് ഈസ് ഇഗ്നോറൻസ് ഓഫ് പെയിൻ? അതോ നിൻ്റെ കൂടരോടുള്ള, നിൻ്റെ ഫ്രണ്ട്സിനോടുള്ള സ്നേഹമാണോ നിൻ്റെ ഈ ഒരു ഇൻസ്പിറേഷനുള്ള കാരണം, നിൻ്റെ ഈ ഒരു എനർജിക്കുള്ള കാരണം? അതോ നിനക്ക് ഒരുപാട് പെയിൻ എക്സ്പീരിയൻസസ് ഉള്ളതുകൊണ്ടാണോ ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സോങ് നീ പാടുന്നത് എന്നാണ് പോയിട്ട് ചോദിക്കുന്നത്. വിത്ത് ദൈ ക്ലിയർ കീൻ ജോയൻസ് ലാങ്ങോർ cannot be shadow of annoyance, never came near thee. Thou lovest but near new love sad satiety. With your pure joy there can never be fatigue. നിൻ്റെ കലർപ്പില്ലാത്ത സന്തോഷത്തിൽ ഒരിക്കലും ക്ഷീണം കലർന്നിട്ടില്ല. യു വർ നെവർ ആംഗ്രി. നിനക്കൊരിക്കലും ദേഷ്യമില്ല. യു ലവ് ബട്ട് യു ഡോണ്ട് നോ ദ സാറ്റിറ്റി ഓഫ് ലവ്. നീ സ്നേഹിക്കുന്നു, പക്ഷെ സ്നേഹത്തിൻ്റെ മടുപ്പ് നീ അറിയുന്നില്ല. Waking or sleep, thou of death must deem things more true and deep than we mortals dream. Or how could thy notes flow in such a crystal stream? With your pure joy, whether awake or sleep, you seem to have truer and deeper things about death than we human beings know. അതായത് എഴുന്നേറ്റിരിക്കുമ്പോഴും ഉറങ്ങുമ്പോഴും മരണത്തെപ്പറ്റി ഞങ്ങൾ മനുഷ്യന്മാർക്ക് അറിയാവുന്നതിലും ആഴമായതും സത്യവുമായ കാര്യങ്ങൾ നിനക്കറിയാമെന്ന് തോന്നുന്നു. അതർവൈസ് ഹൗ കുഡ് യു സിങ് സോ ക്ലിയർലി ആൻഡ് മെലോഡിയസ്ലി? അല്ലെങ്കിൽ നിനക്ക് എങ്ങനെയാണ് ഇത്രയും ക്ലിയർ ആയിട്ടും ബ്യൂട്ടിഫുൾ ആയിട്ടും നിനക്ക് പാടാൻ പറ്റുന്നത്? We look before and after and pine for what is not. Our sincere lover with some pain is fraught. Our sweetest songs are those that tell of saddest thought. We look into the past and into the future and wish for things that are not there. അതായത് ഞങ്ങൾ പാസ്റ്റിലേക്കും അതുപോലെ ഫ്യൂച്ചറിലേക്കൊക്കെ നോക്കി ഇല്ലാത്ത കാര്യങ്ങളൊക്കെ ഓർത്ത് ഞങ്ങളെപ്പോഴും ടെൻസ്ഡ് ആയിട്ട് ഇരിക്കാറുണ്ട്. ഈവൻ അവർ ഹേർട്ടിയസ് ലോഫർ ഈസ് ടെയിൻഡ് വിത്ത് സം സോറോ. ഞങ്ങളുടെ ഏറ്റവും ഹൃദ്യമായ ചിരിയിൽ പോലും കണ്ണീരിൻ്റെ നനവുണ്ട്. അവർ സ്വീറ്റസ്റ്റ് സോങ്സ് ആർ ദോസ് വിച്ച് സ്പീക്ക് ഓഫ് സാഡസ്റ്റ് തിങ്സ്. ഞങ്ങളുടെ ഏറ്റവും നല്ല പാട്ടുകൾ ഏറ്റവും ദുഃഖകരമായ കാര്യങ്ങളെപ്പറ്റി പറയുന്നവയാണ് എന്നാണ് പറയുന്നത്. ഞങ്ങളുടെ ഏറ്റവും നല്ല പാട്ടുകൾ എന്ന് പറയുന്നത് ഞങ്ങളുടെ പെയിനിനെ കുറിച്ചിട്ട് പറയുന്ന പാട്ടുകളാണ് എന്നാണ് പറയുന്നത്.
Yet if we could scorn hate and pride and fear, if we were things born not to shed a tear, I know not how they joy we ever should come near. Even if we could avoid hate, pride, and fear, and even if we were born not to shed a tear, I don't know if we could come too close to your joy. അതായത് ഹെയ്റ്റ്, അതുപോലെ പ്രൈഡ്, അതുപോലെ കൈൻഡ്നെസ്, ഇതൊക്കെ മാറ്റി വെച്ചാലും ഒരു തുള്ളി കണ്ണീർ പോലും ഒഴുക്കാതിരിക്കാൻ ആണ് ഞങ്ങൾ ജനിച്ചതെങ്കിലും നിൻ്റെ സന്തോഷത്തിൻ്റെ അടുത്ത് വരെയെങ്കിലും എത്താൻ പറ്റുമോ എന്നെനിക്ക് സംശയമുണ്ട് എന്നാണ് പറയുന്നത്. Better than all measures of delightful sound, better than all treasures that in books are found, thy skill to poet word, thou scorner of the ground. Your skill as a poet, singer, is better than all the delightful sounds and all the knowledge found in books. അതായത് നീ ഒരു പോയിറ്റായിട്ടും അതുപോലെ ഒരു സിംഗറായിട്ടുള്ള നിൻ്റെ കഴിവ് എല്ലാത്തരം ഭംഗിയുള്ള സംഗീതത്തെക്കാളും ബുക്കുകളിൽ കാണുന്ന എല്ലാത്തരം നോളജിനേക്കാളും മെച്ചപ്പെട്ടതാണ് എന്നാണ് പറയുന്നത്. You are a scorner of the ground as you spend more time in the atmosphere. നിനക്ക് ഈ ലോകത്തോട് പുച്ഛമാണ്, അതാണ് നീ കൂടുതൽ സമയം അറ്റ്മോസ്ഫിയറിൽ, അന്തരീക്ഷത്തിൽ കഴിയുന്നത് എന്നാണ് പറയുന്നത്. ഓക്കെ.